ಮಾತ ತುಳುವರೆಗಲ ನಮಸ್ಕಾರ. ನಾನು രാജ്മോഹൻ ഉണ്ണിത്താൻ MP. തുളു ഭാഷയുടെ ഉന്നമനത്തിൽ സാർ ഉന്നയിച്ച വാദം വളരെ പ്രതീക്ഷയാണ് ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫർദർ സ്റ്റെപ്സ് എന്തൊക്കെയാണെന്ന് സാർ ഒന്ന് വിശദീകരിക്കാം. ഇപ്പോൾ ഈ തുളു ഭാഷ ഭരണഘടനയുടെ 8ാം പട്ടികയിൽ ഉൾപ്പെടുത്തണമെങ്കിൽ ആദ്യം സംസ്ഥാന ഗവൺമെൻറ് ഈ ഭാഷയെ അംഗീകരിക്കണം. ഇപ്പോൾ കർണാടക ഗവൺമെൻറ് ഈ തുളു ഭാഷയെ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ കേരള ഗവൺമെൻറ് കൂടി അത് അംഗീകരിക്കണം. അംഗീകരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായി എനിക്ക് ഇതുമായി മുന്നോട്ട് പോകാനാകും. ഇപ്പോൾ ഈ ഭാഷ ഇപ്പോൾ 8ാം ഷെഡ്യൂളിൽ പെടുത്തിയിരിക്കുന്ന ഭാഷ കമ്പയർ ചെയ്യുമ്പോൾ സാൻസ്ക്രിറ്റ്, മണിപ്പൂരി, ഈ മണിപ്പൂരി ഭാഷ സാൻസ്ക്രിറ്റ് ഭാഷ ഇപ്പോൾ 8ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ 8ാം ഭാഷയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ 2 ഭാഷ സംസാരിക്കുന്ന ആളുകളുടെ എണ്ണം ഈ തുളു ഭാഷ സംസാരിക്കുന്ന എണ്ണവും തമ്മിൽ താരതമ്യപ്പെടുത്തിയാൽ വലിയ വ്യത്യാസമാണ്. 2011 കന്യാകുമാരി കണക്കനുസരിച്ചിട്ട് ഇതിൻ്റെ ഇരട്ടി ആളുകളാണ് സാൻസ്ക്രിറ്റ് സംസാരിക്കുന്നതിലും അതുപോലെ തന്നെ മണിപ്പൂരി സംസാരിക്കുന്നതിനേക്കാൾ ഇരട്ടി ആളുകളാണ് ഈ ഭാഷ സംസാരിക്കുന്നത്. ഇതിപ്പോൾ കർണാടകത്തിലെ ദക്ഷിണ കർണാടകത്തിലെ 2 പ്രദേശങ്ങൾ, ഉടുപ്പി അതുപോലെ തന്നെ 2 പ്രദേശങ്ങളിലാണ് ദക്ഷിണ കന്നഡത്തിലെ ആളുകളാണ് സംസാരിക്കുന്നത്. നമ്മുടെ ഇവിടെ ചന്ദഗിരി പുഴ എന്ന് പറയുന്നത് തേജസ്വിനി ഉണ്ടല്ലോ, ഈ പുഴയുടെ അതായത് ഉത്തര കാസർഗോഡിൻ്റെ ഭാഗങ്ങളിലാണ് വ്യാപകമായി ഈ ഭാഷ സംസാരിക്കുന്നത്. ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ തന്നെ ഈ സപ്തഭാഷാ സംഗമ ഭൂമിയിലെ 7 ഭാഷകൾ പ്രധാനപ്പെട്ട ഭാഷകളൊന്നാണ് തുളു. തുളുവിന് ജനങ്ങളുടെ ഇടയിലുള്ള സ്വാധീനം ഞാൻ ശരിക്കും മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഈ തുളു ഭാഷ 8ാം ഷെഡ്യൂളിൽ പെടുത്തണമെന്നൊരു മൂവ് ഇപ്പം ഞാൻ പാർലമെൻറ്റിൽ ആരംഭിച്ചത്. ഈ മൂവ് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് മറ്റൊന്നുമല്ല, ഇത് 8ാം ഷെഡ്യൂളിൽ പെടുത്തി കഴിഞ്ഞാൽ ഒരുപാട് അറിയപ്പെടുന്ന ഗ്രന്ഥകർത്താക്കൾ ഒരുപാട് പുസ്തകങ്ങൾ തുളുവിൽ രചിച്ചിട്ടുണ്ട്. ഈ പുസ്തകങ്ങൾ മറ്റു ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യാൻ നമുക്ക് സാധിക്കും. മാത്രമല്ല ഇത് 8ാം ഷെഡ്യൂളിൽ പെടുത്തി കഴിഞ്ഞാൽ സാഹിത്യ അക്കാദമിയിൽ ഇതിനെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് 8ാം ഷെഡ്യൂൾ പെടുത്തി കഴിഞ്ഞാൽ MP-മാർക്കും MLA-മാർക്കും പാർലമെൻറ്റിൽ തുളുവിൽ വേണമെങ്കിൽ സംസാരിക്കാം, തുളുവിൽ ചോദ്യങ്ങൾ ചോദിക്കാം. പറഞ്ഞു മനസ്സിലായി ഒരുപാട് ഗുണങ്ങൾ സ്ട്രീമിലേക്ക് വരും. മാത്രമല്ല നമ്മുടെ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ പറയുന്നത് അവസര സമത്വമാണ്. മനസ്സിലായി. അപ്പം എല്ലാ ഭാഷകൾക്കും തുല്യമായ അവസരം കൊടുക്കണം. അപ്പോൾ നമ്മുടെ രാജ്യത്ത് 23 ഭാഷകളില്ല, 2000-ത്തിലധികം ഭാഷകളുണ്ട്. പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് ഭാഷകളുണ്ട്. പക്ഷേ ഷെഡ്യൂളിൽ പെട്ടിരിക്കുന്ന ഭാഷകളും അംഗീകരിക്കപ്പെട്ട ഭാഷകളും അല്ലാത്ത ഭാഷകൾക്ക് ജനങ്ങളുടെ സ്വാധീനമാണ് പ്രശ്നം. അതുകൊണ്ട് ഇപ്പോൾ നാളെ IAS, IPS ഇതുപോലെ MBBS എഞ്ചിനീയറിംഗ് കോച്ചിങ് നടത്തുന്ന കുട്ടികൾക്ക് പോലും തുളു 8ാം ഷെഡ്യൂൾ പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് പരീക്ഷ എഴുതാൻ പോലും ഈ ഭാഷയിൽ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരു വലിയ ജനവിഭാഗത്തിൻ്റെ വളരെ കാലത്തെ ആഗ്രഹങ്ങളുടെ പ്രതിഫലനമാണ് എന്നിലൂടെ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഞാൻ കൊണ്ടുവന്നത്. ശരിയാണ്. ഈ ഒരു ഭാഷ എന്ന് പറയുന്നത് ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. തുളു സംസ്കാരമാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സാർ ഉന്നയിച്ചത് തുളു സംസ്കാരത്തിൻ്റെ ഒരു സംഗതിയാണ്. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ മുകളിൽ സാറ് സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടോ ഈ കാര്യം? തീർച്ചയായിട്ടും ഞാൻ ചെലുത്തിയിട്ടില്ല, ചെലുത്താൻ പോവുകയാണ്. ആദ്യമായിട്ട് ഞാനിത് 8ാം ഷെഡ്യൂൾ പെടുത്തണമെന്നുള്ള ഒരു ആർഗ്യുമെന്റ് പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടാണല്ലോ ഇനി അതിൻ്റെ മൂവ്മെന്റ്സ് ആരംഭിക്കുന്നത്. അപ്പോൾ പാർലമെന്റ് സമ്മേളനം കഴിഞ്ഞു വന്നാൽ ഞാൻ നമ്മുടെ കേരള ഗവൺമെൻറ്റുമായും ഇത് ബന്ധപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ള ആളുകളുമായി സംസാരിച്ച് ഇതിന് സംസ്ഥാന തലത്തിൽ അംഗീകാരം നേടിയെടുക്കാൻ ശ്രമിച്ചിട്ട് വേണം ഇതിന് 8ാം ഷെഡ്യൂൾ പെടുത്താനുള്ള മൂവ് ആരംഭിക്കേണ്ടത്. പഴയ കാലത്തെ രാജഭരണകാലത്ത് നമ്മുടെ ഇന്ത്യൻ യൂണിയൻ ഉണ്ടാകുന്നതിന് മുമ്പ് കസ്റ്റമറി റൈറ്റ്സ് എന്ന് പറയുന്ന ഒന്നുണ്ടായിരുന്നു. ഓരോ പ്രദേശത്തിൻ്റെയും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംസ്കാരങ്ങളും അനുസരിച്ചിട്ടാണ് അവിടുത്തെ കസ്റ്റമറി റൈറ്റ്സ് തീരുമാനിച്ചിരുന്നത്. പിന്നാണല്ലോ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന രൂപീകരണത്തിന് ശേഷമാണ് ഇത് വന്നത്. അപ്പോൾ സ്വാഭാവികമായി ഒരു ഭാഷയുടെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും രൂപീകരിക്കണമെങ്കിൽ തുളു അങ്ങനെ വരുന്നില്ല. അപ്പോൾ ഇതൊരു വലിയ സംസ്കാരമാണ്. ആ സംസ്കാരം കൊണ്ടാണല്ലോ ഈ നാടിൻ്റെ പേര് തന്നെ തുളുനാടെന്ന് കിട്ടിയത്. അപ്പോൾ തുളു സംസ്കാരം ഉൾക്കൊള്ളുന്ന ആളുകൾ വെറും ഭാഷ സംസാരിക്കുകയല്ല, ഈ തുളു എന്ന് പറയുന്ന ഒരു കൾച്ചറാണ്, അതൊരു ആചാരമാണ്, ഒരു അനുഷ്ഠാനമാണ്, ഒരു സംസ്കാരമാണ്. ആ സംസ്കാരം പരിപാലിക്കപ്പെടുന്ന ആളുകളാണ് തുളു സംസാരിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു സാംസ്കാരിക പൈതൃകത്തിന് കിട്ടുന്ന ഒരു അംഗീകാരമായിട്ട് വേണം ഇതിനെ കാണാൻ. ഞാനിവിടെ 50 വർഷക്കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിൽ ഇത്രയേറെ സംസ്കാര സമ്പന്നരായ ഒരു തലമുറയെ ഈ ഉത്തര കേരളത്തിലുള്ള പോലെ ഞാൻ കണ്ടിട്ടില്ല. അവരുടെ ആചാരം, അവരുടെ ആതിഥേയ മര്യാദ,
അവരുടെ സ്നേഹം, വാത്സല്യം ആവോളം ആസ്വദിച്ചുകൊണ്ടാണ് ഈ 50 വർഷത്തിനിടയിൽ ഒന്നുമാകാത്ത എനിക്കൊരു പാർലമെൻറ്റ് അംഗമാകാൻ കഴിഞ്ഞത്. അതുകൊണ്ട് എനിക്ക് ഈ തുളുവിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് അമിതമായ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് കന്നഡത്തിലെ പല എം പിമാരും ഈ ദൗത്യം ഏറ്റെടുക്കാത്തപ്പോൾ ഞാൻ ഈ ദൗത്യം ഏറ്റെടുത്തത്. എന്നെ മംഗലാപുരം ബിഷപ്പ് വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്തു. കർണാടകത്തിൽ നിന്നാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കോളുകൾ കേരളത്തെക്കാൾ വന്നത്. അപ്പോൾ ഞാൻ പാർലമെൻറ്റിൽ അവതരിച്ച ഈ വിഷയത്തിൻ്റെ ഒരു വ്യാപ്തി ഞാൻ മനസ്സിലാക്കുന്നത് എനിക്ക് കിട്ടിയ ടെലിഫോൺ കോളുകളുടെ എണ്ണത്തിൻ്റെ ബാഹുല്യം കണ്ടിട്ടാണ്. അതുകൊണ്ട് പ്രതീക്ഷയാണ് ഉണ്ടായത്. തീർച്ചയായിട്ടും കാസർഗോട്ടെ ജനങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷ എന്നിലുണ്ട്. 30 വർഷമായി ഒരു പാർലമെൻറ്റ് അംഗത്തിൻ്റെ സാന്നിധ്യം അനുഭവപ്പെടാത്തൊരു സ്ഥലത്താണ് ഒരു നവാഗതനായി ഞാൻ കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഭരണഘടന നൽകുന്ന ലിംഗസമത്വം, അതുപോലെ എല്ലാ സമത്വങ്ങളും ഉണ്ടല്ലോ, ഭാഷയുടെ കാര്യത്തിലായാലും ബാക്കി എല്ലാ കാര്യത്തിലായാലും ഒരു ഡിസ്പാരിറ്റി ഒരു കാര്യത്തിലും ഒരിടത്തും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ തുളുവിനെ കൂടി 8ാം പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന് വേണ്ടി ശക്തമായ മൂവ് എൻ്റെ ഭാഗത്ത്, അത് നടക്കുമോ നടക്കത്തില്ലയോ എന്ന് ഇറ്റ് ഈസ് നോട്ട് നൺ ഓഫ് മൈ, അത് ഭരിക്കുന്ന ആളുകൾ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. എന്തായാലും എന്നും കേരളം ഒരു മുന്നണി മാത്രമായി ഭരിക്കുന്ന നാടല്ല. എനിക്ക് കൂടി പിന്നെ ഭാഗവാക്കാകാൻ കഴിയുന്ന, അല്ലെങ്കിൽ എൻ്റെ വികാരങ്ങൾ കൂടി മാനിക്കുന്ന ഒരു ഗവൺമെൻറ് കേരളത്തിൽ വരുമ്പോൾ എൻ്റെ മൂവ് ശക്തമാക്കും. കേരളത്തിൽ കർണാടകത്തെ പോലെ ഈ ഭാഷയ്ക്ക് അംഗീകാരം ഞാൻ സംസ്ഥാന തലത്തിൽ വാങ്ങിച്ചു കൊടുത്തിട്ട് 8ാം പട്ടികയിലേക്കുള്ള എൻ്റെ മൂവ് ആരംഭിക്കും. ഇത് അതുകൊണ്ട് ഞാനൊരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നു. ഞാൻ ദക്ഷിണ കന്നഡയിലെ I have already taken a challenge for the Kannada people as well as the Kasaragod Tulu people, and I will try my level best to fulfill that challenge. You convey a message to the Kannada people that what I can do for Tulu, I will do it. I will fulfill their ambitions in the Indian Parliament. Okay? Thank you, sir. Thank you very much. മാന്താ തുളുവരികല സൊൽമേലു.